General compartment 23rd SLR 50 കന്യാകുമാരി നിന്നും ഷൊർണൂർ ജംഗ്ഷൻ വഴി മംഗലാപുരം വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ് യാത്രക്കാരുടെ പത്ത് മണി 42 കൊച്ചുവേളി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് 15 മിനിറ്റ് വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു. ട്രെയിൻ നമ്പർ 166 കന്യാകുമാരി നിന്നും ഷൊർണൂർ സ്റ്റേഷൻ വഴി മംഗലാപുരം വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ് എറണാകുളം ടൗൺ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. यात्रा कीजिए। गाड़ी नंबर 16650 कन्याकुमारी से शॉर्ट रूट होकर मंगलूर तक जाने वाली परशुराम एक्सप्रेस एर्नाकुलम टाउन